മുട്ടനെ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കുക്കുവിന് ഇത് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. അതിനായിട്ട് ഞാൻ ഇതാ 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് നേർ പകുതിയായി കട്ട് ചെയ്ത് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് ക്യാപ്സിക്കവും കുറച്ച് ഉള്ളിയും കുറച്ച് തക്കാളിയും അതായത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകും അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ചീസും പിന്നെ ഉണക്കമുളക് ചതച്ചതും അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് ഉണ്ടാക്കിയെടുക്കുക. അതിനായിട്ടൊരു പാൻ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ, ഏതെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ ബട്ടറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ബട്ടർ ഇട്ട് കൊടുത്ത് അതൊന്ന് മെൽറ്റായതിനു ശേഷം അതിലേക്ക് നമ്മൾ ഈ മുട്ടയും കൂടി വെച്ച് കൊടുത്തിട്ട് 3 മിനിറ്റ് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത്ര ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. മുട്ട കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇത് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ എൻ്റെ മുട്ട സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇത്രയും പണിയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.